വർമൻ ഇത്രയും ലെവലിലെത്താൻ കാരണം രജനികാന്ത്, വിനായകൻ. ഈ വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വർമ്മൻ ഇത്രയും ലെവലിലെത്താൻ കാരണം രജനികാന്ത്, പറയുന്നത് വിനായകനാണ്. അന്ന് എന്റെ ഫോൺ എല്ലാം ഓഫായിരുന്നു, ഞാൻ സ്ക്രിപ്റ്റ് കേൾക്കാറുമില്ല. രജനികാന്തിന്റെ ബുത്തുവേൽ പാട്ടിനൊപ്പം തന്നെ വിനായകന്റെ വർമ്മനും കയ്യടികൾ നേടുന്നുണ്ട്. പ്രതീക്ഷകൾക്കും മേലെയായിരുന്നു വർമ്മനായുള്ള വിനായകന്റെ പ്രകടനം. ജയിലറിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് വിനായകൻ. ഇപ്പോൾ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ആണ് വിനായകന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഐക്കോണിക് ഡയലോഗായ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനായകൻ തന്റെ വാക്കുകൾ തുടങ്ങുന്നത്. സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ചാണ് വിനായകൻ സംസാരിച്ചത്. ജയിലറിൽ വിളിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ഇല്ലായിരുന്നു, ഫോണെല്ലാം ഓഫായിരുന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ഒത്തിരി മിസ് കോൾ. മാനേജർ വിളിച്ച് കാര്യം പറഞ്ഞു. തിരിച്ചു വിളിച്ചപ്പോഴാണ് രജനി സാറിന്റെ കൂടെ ഒരു പടം ചെയ്യുന്നതിനെ പറ്റി പറയുന്നത്. നെൽസനാണ് സംവിധാനം എന്നും പറഞ്ഞു. കൂടുതലൊന്നും ചോദിക്കേണ്ടി വന്നില്ല, രജനി സാറിന്റെ പടമല്ലേ, ഞാനാണ് പ്രധാനം വില്ലനെന്ന് നെൽസൺ പറഞ്ഞു തന്നു. രജനി സാറിനൊപ്പം അഭിനയിച്ചതിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. ഒന്ന് കാണാൻ പോലും സാധിക്കാതിരുന്ന അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുക, ചേർത്തണച്ച് എനർജി തന്നത് ഇതൊന്നും പറയാൻ പറ്റില്ല. വർമ്മൻ ഇത്രയും ലെവലിലെത്താൻ കാരണം രജനികാന്താണ്. എന്റെ വേഷത്തെ കുറിച്ച് മാത്രമാണ് നെൽസൺ സാർ പറഞ്ഞത്. ഞാൻ പല സിനിമകളിലും സ്ക്രിപ്റ്റ് കേൾക്കാറില്ല, പല കാരണങ്ങളാലും സ്ക്രിപ്റ്റ് മാറാം. വീട്ടിലിരുന്ന് വെളിയിൽ പോകാൻ സാധിക്കാത്ത രീതിയിൽ വർമ്മൻ ഹിറ്റായി. സ്വപ്നത്തിൽ പോലും യോസിക്കയില്ല സാറേ എന്നാണ് വിനായകൻ പറയുന്നത്. വിനായകന്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെയാണ് നമുക്ക് തുറന്നു കാണിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പലതരത്തിലുള്ള എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, അതെല്ലാം വിട്ടേക്കുക. കാരണം ഒരു നടൻ എന്ന ലെവലിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് മികച്ച ഒരു റെസ്പോൺസ് തന്നെയാണ് ഇതുവരെ വന്നിരിക്കുന്നത്. എല്ലാം അദ്ദേഹത്തിന് ചെയ്യുന്ന വേഷങ്ങളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം. മാത്രമല്ല, അദ്ദേഹം തുറന്ന് പങ്കുവയ്ക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യസന്ധമാണ്. അദ്ദേഹം ഒന്നും തന്നെ ഉള്ളിൽ ഒളിച്ചു വെക്കാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിത്വത്തെ കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നേ നമുക്ക് പറയാൻ സാധിക്കൂ. കാരണം നമുക്കറിയാം, മമ്മൂട്ടിയായാലും അത്തരത്തിൽ തുറന്നു പങ്കുവെക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തലക്കനം എന്നുള്ള വാക്കാണ് കൂടുതൽ എല്ലാവരും ചാർത്തി കൊടുത്തത്. ഇപ്പോൾ ഇതാ മറ്റൊരു താരം അത്തരത്തിൽ അപഹസിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് വിനായകൻ തന്നെയാണ്. വിനായകന്റെ ഏത് തരത്തിലുള്ള താഴ്ത്തലും ഞാൻ യോജിക്കുന്നില്ല. കാരണം ആ വ്യക്തി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രം. എന്നാൽ ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിനുള്ള വിയോജിപ്പ് നമ്മൾ തന്നെ ഇവിടെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ നടൻ എന്ന നിലയിൽ നമുക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും മികച്ചത് നമുക്ക് വരാനിരിക്കുന്നു എന്നുള്ള പ്രതീക്ഷകളാണ് ഓരോ സിനിമ കഴിയുമ്പോഴും കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം വർമ്മനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.